ഹായ് ഫ്രണ്ട്സ്, ടിൻഡൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു ടേസ്റ്റി ആയിട്ടൊരു ചോക്ലേറ്റ് കുക്കീസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രഞ്ചി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ചോക്ലേറ്റ് കുക്കീസ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് 1/4 കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ്. പിന്നെ ചേർക്കേണ്ടത് പൗഡേർഡ് ഷുഗറാണ്. നമ്മളിവിടെ 1/3 കപ്പ് പൗഡേർഡ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പിനെക്കാട്ടിലും കുറച്ച് കുറവ്. ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ ഫ്ലഫി ആവുന്നത് വരെ സ്പാച്ചുലയോ അല്ലെങ്കിൽ വിസ്കോ യൂസ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഫ്ലഫി ആവുന്നവരെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ 1/2 ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് ഒഴിക്കാം. രണ്ടും കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഒരു ലൂസ് ആൻഡ് ബാറ്റർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1/4 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ നല്ലപോലെ അരിച്ച് വെച്ചതാണ്. പിന്നെ ചേർക്കുന്നത് കൊക്കോ പൗഡറാണ്. 1/4 കപ്പ് കൊക്കോ പൗഡർ. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, കൊക്കോ പൗഡറും മൈദയും. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചോക്കോ ചിപ്സ് നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒരു ഡോ ആക്കി എടുക്കുക. ഇനി നമ്മളിന്നൊരു ബിറ്റ് എടുത്തിട്ട് നമ്മൾ കയ്യിൽ ഉരുട്ടിയ ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒരു പ്ലേറ്റിൽ ബട്ടർ പേപ്പറൊക്കെ ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഒരു റൗണ്ട് ഷേപ്പിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ചോക്ലേറ്റ് ചിപ്സ് ഇങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര വെച്ച് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കുക്കീസിൽ ഇങ്ങനെ ചോക്കോ ചിപ്സൊക്കെ കാണില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫീലൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാത്തിലും ചോക്ലേറ്റ് ചിപ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ചിപ്സ് എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ പാൻ ഓൾറെഡി 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു മീഡിയം ഫ്ലെയിമിൽ. അതിലോട്ട് നമ്മുടെ ഈ സംഭവം ഇറക്കി വെച്ചിട്ട് ഒരു 15 to 20 മിനിറ്റ്സ് നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാറിയ ശേഷം നമുക്ക് എല്ലാം ഇങ്ങനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അത്യാവശ്യം ക്രിസ്പിയും അത്യാവശ്യം സോഫ്റ്റുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.